യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മഷി തീർന്ന പേന ഉപയോഗിച്ച് മോതിര പേന അതൊക്കെ റീഫില്ലർ വീണ്ടും വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന പേനയല്ല. അപ്പം നമ്മൾ എന്താ മഷി തീർന്നു കഴിയുമ്പോൾ അതൊക്കെ എറിഞ്ഞ് കളയും. പക്ഷേ അതൊന്നും വേണ്ട. നമുക്ക് ഈ പേനയൊക്കെ ഉപയോഗിച്ച് നമ്മുടെ വീടിൻ്റെ ചുമർ വളരെ മനോഹരമായി അലങ്കരിക്കാൻ സാധിക്കും. ഈ തുണി കവറും 4 പേനയും ഇതിൽ നിന്ന് എടുത്ത് നമുക്ക് നമ്മുടെ ക്രാഫ്റ്റ് ചെയ്യാം. അതിനായി ഈ കവറിൽ നിന്ന് ഒരു ചതുര കഷ്ണം കട്ട് ചെയ്തെടുക്കുന്നു. അത് നന്നായി റോൾ ചെയ്യുന്നു. ശേഷം ഗ്ലൂ ഗൺ ഉപയോഗിച്ച് നല്ലൊരു സ്റ്റിക്ക് രൂപത്തിൽ ഒട്ടിച്ചെടുക്കുന്നു. ബാക്കി 3 പേനകളും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. അതിൻ്റെ അറ്റം കട്ട് ചെയ്യേണ്ട, ഗ്ലൂ തേച്ച് ഒട്ടിച്ചാൽ മതി. 4 സ്റ്റിക്കുകളും റെഡിയായി. ഈ സ്റ്റിക്കുകൾ നമ്മൾ ചതുരാകൃതിയിൽ ഗ്ലൂ തേച്ച് ഒട്ടിക്കുന്നു. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്യണേ. കണ്ടില്ലേ? കവറിൻ്റെ ഒരു വശം എടുത്ത് നന്നായി മടക്കുന്നു. അത് ശേഷം കട്ട് ചെയ്തെടുത്ത പീസുകളാണിത്. അതിൽ ഒരു പീസ് എടുത്ത് നമ്മൾ നന്നായി മടക്കുന്നു. ശേഷം കട്ട് ചെയ്യുന്നു. അതിലൊരു പീസ് എടുത്ത് നമ്മൾ മടക്കി ഒരു പൂവ് കട്ട് ചെയ്തെടുക്കുന്നു. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ കട്ട് ചെയ്യണേ. കണ്ടില്ലേ? എല്ലാം അതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ പൂവിൻ്റെ പകുതി ഭാഗം കട്ട് ചെയ്ത് ഒരിതളിനോട് ചേർത്ത് ഒട്ടിക്കുന്നു. അടുത്ത പൂ എടുത്ത് അതിൻ്റെ ഒരു ഇതൾ കട്ട് ചെയ്തതിന് ശേഷം ഒരു ഭാഗം മറ്റൊരു ഭാഗത്തോട് ചേർത്ത് ഒട്ടിക്കുന്നു. ഇനി അവ രണ്ടും തമ്മിൽ കൂട്ടി ഒട്ടിക്കുന്നു. ശേഷം അടുത്തൊരു പീസ് എടുത്ത് ചുമ്മാ വട്ടത്തിൽ നമ്മൾ മുറിച്ചെടുക്കുന്നു. ഗ്ലൂ ഗൺ അതിൻ്റെ നടുക്ക് ഒഴിച്ച് പതിയെ പ്രസ് ചെയ്ത് കൊടുക്കുന്നു. അപ്പം തന്നെ നമുക്കൊരു പൂവിൻ്റെ ഷേപ്പ് കിട്ടും. അത് നമ്മൾ ആദ്യം ഒട്ടിച്ചു വെച്ച പൂവിൻ്റെ മധ്യഭാഗത്ത് വെച്ച് ഒട്ടിക്കുന്നു. കണ്ടില്ലേ? നല്ലൊരു പൂവായില്ലേ? അതേപോലെ നമ്മൾ ബാക്കി എല്ലാ പൂക്കളും ചെയ്തെടുത്തിരിക്കുന്നു. അത് കുറച്ചുകൂടി ഡെക്കറേറ്റ് ചെയ്തു. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച ചതുരം എടുക്കുന്നു. ശേഷം ഇവയ്ക്ക് ഇലകൾ ആവശ്യമാണല്ലേ? ഈ പച്ച തുണി ഉപയോഗിച്ച് നല്ല ഇലകൾ വെട്ടിയെടുക്കാം. അതിനുശേഷം ഈ ചതുരത്തിൽ പൂക്കൾ ഉപയോഗിച്ച് അലങ്കരിക്കാം. കവറിൽ നിന്ന് ഒരു പീസ് കട്ട് ചെയ്തെടുത്ത് പൂവിൻ്റെ അടിയിലായി ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ഒട്ടിക്കുന്നു. ശേഷം 2 പൂവ് അതിൽ ഒട്ടിച്ചു കൊടുക്കുന്നു. കണ്ടില്ലേ? വീഡിയോയിൽ കാണുന്നത് പോലെ. ശേഷം കണ്ടില്ലേ? ഇതേപോലെ നമ്മൾ ചെയ്തെടുക്കുന്നു. അതിനുശേഷം വേറൊരു പീസ് കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ 2 അറ്റങ്ങളും കൂട്ടി ഒട്ടിക്കുന്നു. പശ തേച്ച് ഏറ്റവും മുകളിലായി ഒട്ടിക്കുന്നു. ശേഷം ഒരു പൂവും കൂടി അവിടെ ഒട്ടിച്ചു കൊടുക്കുന്നു.
ഇപ്പോൾ നല്ല ഭംഗിയായി കാണാൻ, കണ്ടില്ലേ? ഇനി ഇല ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ക്രാഫ്റ്റ് റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്ക് ഭിത്തിയിൽ തൂക്കിയിട്ടതാണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയായല്ലേ? മഷി തീർന്ന പേനയും കവറും ഉപയോഗിച്ചുകൊണ്ടുള്ള ക്രാഫ്റ്റ് സൂപ്പറായില്ലേ? യാതൊരു ചിലവുമില്ലാതെ നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്യണേ.